ആശ്വാസവും സമാധാനവും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കടപ്ര വേദനയും സെന്റ് ജോർജ് പള്ളിയുടെ നാമത്തിലുള്ള എല്ലാ അനുശോചനവും പ്രാർത്ഥനയും ഈ തരുണത്തിൽ അറിയിക്കുന്നു. പ്രിയപ്പെട്ട മഹേഷ്, ദൈവം നൽകിയ ആയുസ് 28 വർഷമായിരുന്നു എങ്കിലും ഇടപെട്ട സാഹചര്യങ്ങളിൽ ചുറ്റുപാടുകളിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല സ്നേഹവും അനുഗ്രഹകരമായ നിമിഷങ്ങളും പ്രദാനം ചെയ്താണ് കടന്നു പോകുന്നത്. ഞങ്ങളുടെ പള്ളിയിലെ വിശുദ്ധ മദ്ബായിൽ ശുശ്രൂഷിക്കുന്ന പ്രിയപ്പെട്ട ആജു കുവൈറ്റിലേക്ക് പോകുന്ന സമയത്തും അവസാനം കൊണ്ടുവിട്ടതും മഹേഷാണ്. ആ കാര്യങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ അജു പോസ്റ്റ് ചെയ്തത് ഞാൻ വായിക്കുകയും കാണുകയൊക്കെ ചെയ്യാനിടയായി. അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായി, എല്ലാവർക്കും ഉപകാരിയായി, സഹായിയായി, ദൈവം നൽകിയ ആയുസ്സേറെ അനുഗ്രഹത്തോടെ എല്ലാവർക്കും നല്ല സ്മരണകൾ നൽകിയാണ് ഈ പ്രിയപ്പെട്ട മകൻ കടന്നു പോകുന്നത്. മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ടവർക്കും സമാധാനവും ആശ്വാസവും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാതെ ഇരുന്നത് വലിയ അനുഗ്രഹവും ഭാഗ്യമാണ് എന്ന് നമ്മൾ ഈ ചരണത്തിൽ മനസ്സിലാക്കുക. കാരണം അങ്ങനെ ചെറിയ പ്രായത്തിൽ കടന്നു പോകുമ്പോൾ ഒരു കുടുംബ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്ക് തീരാ വേദനയും ദുഃഖവും സമ്മാനിക്കാതെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതും നമുക്ക് ആശ്വാസവും സമാധാനവും നൽകുന്നുണ്ട്. ആ നിലയിൽ ഈ ഭവനത്തിന്റെ ഈ പ്രിയമകന്റെ വേർപാടിലുള്ള വേദനയിൽ ഞങ്ങളും പങ്കുചേരുന്നു. ഇടവകയുടെ പ്രാർത്ഥനകൾ അറിയിക്കുന്നു. തുടർന്നുള്ള ചടങ്ങുകളൊക്കെ അനുഗ്രഹകരമായി നിർവഹിക്കപ്പെടുവാൻ എല്ലാവർക്കും ഈശ്വര കടാക്ഷവും കൃപയും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അനുശോചനവും യാത്രാ മൊഴികളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കണേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മറ്റ് സംസാരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി ഇവിടെ നടക്കുന്ന പ്രാർത്ഥനയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും പങ്കെടുക്കണമെന്ന് ഒരു ശബ്ദം പ്രാർത്ഥന നമുക്ക് ഒന്നിച്ചു ലഭിക്കാവുന്നതാണ്. ദയവായി ഈശ്വര പ്രാർത്ഥനയുമായിട്ട് പ്രാർത്ഥനയുമായിട്ട്
लोकान्तरयात्रायां शुभयात्रा सिद्ध्यर्थं वैतरणी नद्या गोतरणाय मम उवात्ता समस्तदुरिता क्षयद्वारा श्री परमेश्वर प्रीत्यर्थं श्री महाविष्णु प्रीत्यर्थं श्री नारायण गुरुदेव प्रीत्यर्थं ये पोह दिने नाम संवत्सरे उत्तरायणे मीनमासे अविटं नक्षत्रे द्वादशी तिथि वेदस्य लोकान्तरयात्रायां शुभयात्रा सिद्ध्यर्थं वैतरणी नद्यां गोतरणाय मये ओम अनादिनिधनो देव शङ्खचक्रगदाधर अक्षय पुण्डरीकाक्ष प्रेतमोक्षप्रदो भवान् ओम शान्ति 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 समर्पयामि तदुपरि योदकं नमः न विद्यते आवाहयिष्ये तान् सर्वान् विषप्रश्ने योदकै उपशमनार्थं मृत्युस्थाने ब्रह्मदेवता ब्रह्मपिण्डं ददामि ओम
वा गोत्रोद्भवस्य मम भ्राता प्रेतस्य दहनजनिता तृष्णा दाहतापाद उपशमनार्थं द्वारदेशे विष्णुदेवता विष्णुपिण्डं ददामि। ओम नमो नारायणाय जय मुंबई दहनजनिता दाहतापाद उपशमनार्थं विश्रमस्थाने रुद्रो देवता रुद्रपिण्डं ददामि। ഇരിപ്പുമ്പോ നീ എന്ത് ചെയ്തു ഇതിന് ഇതിനാണ് നിന്നെ സ്നേഹിച്ചത് ആരോടി ओम अर्घ्यं नमः ओम स्नानं नमः ओम नैवेद्यार्थं वृक्षं नमः ओम कर्पूर नीराञ्जन दीपदर्शनं नमः। ओम अत्र गन्ध अत्र पुष्प धूप दीप नैवेद्य अदक्षिण प्रदक्षिण सर्वोपचार भावन पूजा समर्पयामि। महाविष्णुवोട് പ്രാർത്ഥിച്ച ആത്മാവിനെ ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിക്കുന്നു. ആത്മാവിന് ശാന്തി കൊടുത്ത് ഭഗവാന്റെ പാദത്തിങ്കലാക്കുക എന്ന് മഹാദേവനോട് പ്രാർത്ഥിച്ച് ഉണ്ടാവാതെ അവിടുന്ന് കാത്തിരക്ഷിക്കണേ ഭഗവാനെ. ആത്മാവിന് ശാന്തി ലഭിക്കണേ ഭഗവാനെ ഗുരുദേവനോട് പ്രാർത്ഥിച്ച് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നൽകണേ ഭഗവാനെ. ആത്മാവിന് ശാന്തി ലഭിക്കണേ ഭഗവാനെ എന്ന് ഗുരുദേവനോട് പ്രാർത്ഥിച്ച് ഗുരുവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഈ ചെയ്ത അന്വേഷണ കർമ്മത്തിൽ അറിഞ്ഞോ അറിയാതെ വന്നുപോട്ടെന്ന് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് എന്നിട്ട് പാദത്തിൽ സമർപ്പിച്ചിട്ട് തൊട്ട് തൊഴുകയാണ്. മുന്നിലെ പുഷ്പം കൂടെ അങ്ങോട്ട് ഇച്ചേക്കണേ. സദാശിവം ഓം മന്ത്രഹീനം ഭക്തിഹീനം പ്രിയാഹീനം മഹേശ്വര മയാ ദേവോ പരിപൂർണം തദസ്തുതേ അപരാധ സഹസ്രാണി പ്രിയാന്തേ കർണികം മയാ ദാസോയ ഇതി മാമത്വ ക്ഷമസ്വ കരുണാനിധേ ഓം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര രക്ഷ രക്ഷ മഹാഗുരോ രക്ഷ രക്ഷ ജനാർദ്ദൻ. എല്ലാവരും ഒന്നുകൂടി പ്രാർത്ഥന എടുക്കാൻ പറ്റും. ഇതിനകത്ത് ഒന്ന് വെക്കണേ. ഒരു 3 എണ്ണം സൈഡിൽ 3 ആ സൈഡിൽ 3 തലത്തിൽ അവിടെ
വെള്ളത്തിൽ എണ്ണയുണ്ടോ? ഉണ്ടല്ലേ? ഈ സൈഡിൽ 3, ആ സൈഡിൽ 3, എല്ലാവരും പ്രാർത്ഥനയുമായിട്ട് സഹകരിക്കണേ. കരപഞ്ചകം എല്ലാവർക്കും ഒന്നിച്ച് ജപിക്കൂ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ ദിവ്യസായുജ്യം ഹരേണാത്മാവിനേരണേ. സദ്ഗുരു സച്ചിദാനന്ദ, സദ്ഗുരു ഭക്തവത്സല, സദ്ഗുരു ദിവ്യസായുജ്യം ഹരേണാത്മാവിനേരണേ. ഓരോന്നിലൊന്നുമേ ഞങ്ങൾ ഒരാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിക്കൂ. കാതുകൊള്ളുക ദൈവമേ. പാപമോചനമുണ്ടാവാൻ പുണ്യവൃത്തി ഭവിക്കുവാൻ ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേരണേ. നീ അയക്കുന്നു, നിർത്തുന്നു, നീ വിളിക്കുന്നു, നിന്റെ ഇച്ഛയ്ക്കു ഞങ്ങൾ വാഴുന്നു ദൈവമേ. നിന്റെ നാമം മഹാമന്ത്രം, നിന്റെ ജ്ഞാനം മഹാജ്ഞ, നീതാൻ പുരോഹിതൻ ദേവാ, സർവകർമ്മൈക സാക്ഷിനി. എല്ലാം ഒടുക്കം വന്ന ഐക്യമടയും ശാന്തിധാമ. ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേരണേ. ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ, പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണഗുരുവർപ്പണമസ്തു. അരിയും പൂവും സമർപ്പിക്കാനുള്ള ഏറ്റവും അടുത്ത കണക്ക് ഇതിന്റെ അത് 100 പാത്രം കയ്യില് അരിയും പൂവും വാങ്ങിക്കാൻ വേറെ
ഇനി ആരെങ്കിലും കാണാനുണ്ടോ? പട്ട് വലിച്ച് മുഖം മൂടാൻ പോവുകയാണ്. ആരെങ്കിലും കാണാനുണ്ടോ? പട്ട് വലിച്ച് മുഖം മൂടാൻ പോവുകയാണ്. ഓം നമോ നാരായണ ജപിച്ചോണ്ടേ ചുമന്ന പട്ട് ആദ്യം വലിച്ച് മുഖത്തേക്ക് ഇടണം. അതിനുശേഷം സഹായത്തിന്റെ കൂടിയും വലിച്ച് മുഖത്തേക്ക് പിടിച്ചു. ചുമന്ന പട്ടിന് പിടിച്ചു. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഒരു ദക്ഷിണ കൊടുത്തിട്ട് പുള്ളി വാങ്ങിക്കണേ. എല്ലാവരും ചോദിച്ചോളൂ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. റെക്കോർഡ് ചെയ്യണേ. നമ ശിവായ ജപിച്ചോണ്ട് ആ പച്ചക്കമ്പ് മുഖത്തിന് നേരേക്ക് ശിവായ ജപിച്ചു നോക്കണേ. നമ ശിവായ ജപിച്ചു വെച്ചു, ശിവായ ജപിച്ചു വെച്ചോ, വെച്ച് വെച്ചു, അങ്ങനെ വെച്ചു. രണ്ടും പോയി. ഒന്ന് നടുക്ക് വെച്ചു. ഇതെല്ലാം വെച്ചു. വേറെ ആർക്കും പള്ളി വെക്കാനൊന്നും ഇല്ല. അദ്ദേഹത്തിന് കൊടുക്കാൻ വെച്ച് വെച്ചു. അങ്ങോട്ട് വെച്ചു, ഇവിടെ അങ്ങ് വെച്ചു, എല്ലാം അങ്ങ് വെച്ചു. വേണ്ട വേണ്ട, ചന്ദനമാണ് എല്ലാം അങ്ങോട്ട്. ഇനി വാ, അത് വെച്ചിട്ട് ഇനി വരണേ. ഇനി വാ, ഇനി വാ. അങ്ങ് കൊള്ളി വെച്ച പോലെ അങ്ങ് ഇതിലെ അങ്ങ് പോണേ. കൊള്ളി വെച്ച പോലെ ആ സൈഡ് മാറിക്കൊടുക്കണേ. അങ്ങോട്ടൊന്ന് മാറിക്കൊടുക്കണേ. നടുക്കൂടെ കൊള്ളിയെ കൂടെ ഇങ്ങനെ അവിടെ അങ്ങേ സൈഡ് അവിടുന്ന് നാരായണ ജപിച്ചോണ്ട് ഒഴിക്കണം. ഇവിടെ വരുമ്പോൾ തീരണം കേട്ടോ. ആ കത്തിക്കാണ്. നാരായണ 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 നമ്മൾ ജപിച്ചു. മാറ്റിയോ ചോടം വെച്ച് അടച്ചിട്ടാണോ കത്തിച്ചിട്ടാണോ അടയ്ക്കുക? ആ എന്നാ വെച്ചു. ചെറുവാഴ കൊടുക്കണേ.
റെഡി ആയിക്കോണേ. നിങ്ങൾ എടുത്തോട്ട് വാ. you